أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അധ്യാപക സുഹൃത്തുക്കളെ സഹോദരന്മാരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഡോക്ടർ മുഹമ്മദ് മുർസി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വിചാരണക്കിടയിൽ കോടതിയിലാണ് കുഴഞ്ഞു വീണ് ആശുപത്രിയിലേക്കുള്ള വഴിയിൽ മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ എങ്ങനെ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ വിവരങ്ങളും ഒന്നുമില്ല നമ്മുടെ കൈവശം. അതൊക്കെ ഇനി കാലം സാവകാശം വെളിപ്പെടുത്തും. എന്തായാലും സത്യങ്ങൾ എന്താണ് എന്ന് അല്പം വൈകിയാലും ഇൻഷാല്ലാ പുറത്തു വരും. ഏറ്റവും ഒടുവിലത്തെ വാർത്ത പ്രകാരം അദ്ദേഹം യഥാർത്ഥത്തിൽ കുഴഞ്ഞു വീണെങ്കിലും മരിച്ചിട്ടില്ലായിരുന്നു. ആശുപത്രിയിലേക്കുള്ള വഴിയിൽ ആംബുലൻസിൽ വെച്ച് പട്ടാളം അദ്ദേഹത്തിന് ഇഞ്ചക്ഷൻ ചെയ്തു കൊന്നു എന്ന ഒരു വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇമാം അസൻ ബന്ന യഥാർത്ഥത്തിൽ വെടിയേറ്റപ്പോൾ അദ്ദേഹം മരിക്കാൻ മാത്രമുള്ള ഒരു അപകടാവസ്ഥയിലായിരുന്നില്ല, പക്ഷേ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് നീക്കിയപ്പോൾ അന്നത്തെ രാജാവ് ഫാറൂഖ് രാജാവ് ആശുപത്രി അധികൃതർക്ക് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു, ഒരു ചികിത്സയും അസ്ലൻ ബന്നക്ക് കൊടുക്കരുത്. അങ്ങനെ രക്തം വാർന്നാണ് ആശുപത്രിയിൽ മണിക്കൂറുകളോളം കടന്ന് ഒരു ചികിത്സയും ലഭിക്കാതെ അസ്ലൻ ബന്ന ഷഹീദായത്. ഡോക്ടർ മുഹമ്മദ് മുർസിയെ വധിക്കാൻ തൂക്കിലേറ്റാനുള്ള ധൈര്യം അബ്ദുൽ ഫത്താഹ് സീസിക്കുണ്ടായിരുന്നില്ല. തൂക്കിലേറ്റ് രക്തസാക്ഷിയാകുന്ന മുർസിയെ അവരെല്ലാവരും പേടിച്ചു. അയാൾ മാത്രമല്ല, അയാൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളും മുർസി എന്ന തൂക്കിലേറ്റപ്പെടുന്ന രക്തസാക്ഷിയെ പേടിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നായിരുന്നു അവർ തീരുമാനിച്ചത്. കോടതിയിൽ തന്നെ പലപ്പോഴും അദ്ദേഹത്തിന് കിട്ടുന്ന അവസരങ്ങളിൽ അദ്ദേഹം അത് പറയാറുണ്ടായിരുന്നു. അൽ മൗത്തുൽ ബത്തിയ, സാവധാനമുള്ള മരണമാണ് എനിക്ക് വിധിച്ചിരിക്കുന്നത്. ഇഞ്ചിഞ്ചായി അവർ കൊല്ലുക. ഇപ്പം ഈ കാലഘട്ടത്തിൽ വിഡ്ഢികളായ ഈ സ്വേച്ഛാധിപതികളൊക്കെ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. യാസർ അറഫാത്തിനെ കൊന്നത് ഇതേപോലെ വിഷം കൊടുത്തായിരുന്നു. പ്രത്യക്ഷത്തിൽ അതൊരു സാധാരണ മരണം എന്നാണ് തോന്നുക. ഖാലിദ് മിശലിനെ, ഹമാസിൻ്റെ നേതാവ് ഖാലിദ് മിശലിനെ ജോർദാനിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചതും ഇതേപോലെ ഒരു സ്വാഭാവിക മരണം എന്ന് തോന്നുന്ന വിധത്തിൽ ഒരു പ്രത്യേക സാധനം അദ്ദേഹത്തിൻ്റെ ചെവിക്കകത്ത് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മരണം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന വിധത്തിലുള്ള ഒരു ഏർപ്പാടായിരുന്നു മൊസാദ് നടത്തിയത്. പക്ഷെ അത് പരാജയപ്പെട്ടു. അപ്പം ഇങ്ങനെ പല ആളുകളും സ്വാഭാവികമായ മരണം എന്ന് വിശേഷിപ്പിക്കുന്നത് സ്വാഭാവികമായ മരണമല്ല, കൊല തന്നെയാണ്. അങ്ങനെ കൊല്ലപ്പെട്ട ഒരാളാണ് യഥാർത്ഥത്തിൽ ഷഹീദ് ഡോക്ടർ മുഹമ്മദ് മുർസി. അദ്ദേഹത്തെ ഈ വിധത്തിൽ ജയിലിൽ ചികിത്സ കൊടുക്കാതെ വളരെ ഇടുങ്ങിയ ഒരു സെല്ലിൽ ഒരു ഒറ്റക്ക് ജയിലിലിട്ട് അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കൾക്കോ ഭാര്യക്കോ അദ്ദേഹത്തെ സന്ദർശിക്കാനുള്ള അവസരം നൽകിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകൻ പലപ്പോഴും പ്രസ്താവനകളിറക്കി, പിതാവിനെ കാണാൻ ഞങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല, അദ്ദേഹത്തിന് ആവശ്യമായ മരുന്നുകൾ കൊടുക്കുന്നില്ല, ചികിത്സ ലഭിക്കുന്നില്ല, ഇടപെടണം എന്ന് മനുഷ്യാവകാശ സംഘടനകൾ പലതും ആവശ്യപ്പെട്ടു. ലോകത്തുള്ള പല മനുഷ്യാവകാശ സംഘടനകളും ആവശ്യപ്പെട്ടു. പക്ഷേ അതൊക്കെ സ്വാഭാവികമായും നിരാകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഡോക്ടർ മുഹമ്മദ് മുർസി, അദ്ദേഹം രക്തസാക്ഷ്യം ആഗ്രഹിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോടതികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അഴിക്ക് പിന്നിൽ, നിങ്ങൾ പലപ്പോഴും അത് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അഴിക്ക് പിന്നിൽ നിന്ന് അദ്ദേഹം കോടതിയോട് ജഡ്ജിയോട് വിളിച്ചു പറയുന്ന
വിവരങ്ങൾ മാത്രമാണ് ലോകത്തിന് കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും പറയാറുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, എനിക്ക് ജയിലിൽ അവർ ഖുർആൻ നിഷേധിച്ചു. ഖുർആൻ ജയിലിൽ ഒരു ഖുർആൻ വേണം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ ഖുർആൻ അദ്ദേഹത്തിന് കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ കോടതിയിൽ പറഞ്ഞു, ഇവരുടെ വിചാരം എനിക്ക് ഖുർആൻ മുസഹഫ് ലഭിക്കാതിരുന്നാൽ ഓതാൻ പറ്റില്ല എന്നാണ്. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരാളാണ്. പക്ഷേ ഞാൻ മുസഹഫ് ചോദിച്ചത്, ഈ മുസഹഫ് തൊടാനുള്ള എൻ്റെ ഒരു പിന്നെ ആഗ്രഹം കൊണ്ടായിരുന്നു, അല്ലാതെ ഖുർആൻ അറിയാത്തത് കൊണ്ടല്ല. ഖുർആൻ മനഃപ്പാഠമാക്കി എനിക്ക് ഖുർആൻ പാരായണം ചെയ്യാം, പക്ഷേ മുസഹഫ് കാണാനുള്ള ഒരു പൂതി കൊണ്ടായിരുന്നു ഞാൻ മുസഹഫ് ചോദിച്ചത്. പക്ഷേ ജയിലിൽ അവർ എനിക്കൊരു ഒരു മുസഹഫ് തന്നില്ല. മുസഹഫിനെ എത്രമാത്രം പേടിക്കുന്ന ഭരണാധികാരികളും പട്ടാളവുമാണ് ഈജിപ്തിലുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഷെയ്ദ് സയ്യിദ് കുത്തുബിനെയും കൂട്ടരെയും കൊന്ന സമയത്ത് മുസഹഫ് ജയിലിലിട്ട് ഈ ഇഖ്വാൻ നേതാക്കളുടെ മുമ്പിലിട്ട് കാലുകൊണ്ട് ചവിട്ടി അരച്ചു ഈജിപ്തിലെ ജയിലധികൃതർ എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇവരുടെ വിരോധം ഇഖ്വാനോടോ അല്ലെങ്കിൽ മുർസിയോടോ അസനൽ ബന്നയോടോ ഒന്നുമല്ല, അള്ളാഹിൻ്റെ ഖുർആനോടാണ്. ഖുർആനോടുള്ള വിരോധമാണ് ഇവർ. പൊളിറ്റിക്കൽ ഇസ്ലാം, അതിനോടാണ് ഞങ്ങളുടെ വിരോധം എന്ന് മുഹമ്മദ് ബിൻ സൽമാനും മുഹമ്മദ് ബിൻ സായിദും സീസിയൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ വിദ്വേഷം പൊളിറ്റിക്കൽ ഇസ്ലാമിനോടല്ല, ഇസ്ലാമിനോടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ് അവർ ജനങ്ങളെ കബളിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതായാലും അബ്ദുൽ ഫത്താഹ് സീസി വിചാരിക്കുന്നത് ഇതോടുകൂടി ചരിത്രം അവസാനിച്ചു എന്നാണ്. പക്ഷേ ചരിത്രം അവസാനിച്ചിട്ടില്ല, ആരംഭിച്ചിട്ടേ ഉള്ളൂ. പല ആളുകളും പല കൊലയാളികളും വിചാരിക്കുന്നത് ആളുകളെ ശാരീരികമായി ഇല്ലാതാക്കിയാൽ അതോടുകൂടി ചരിത്രം അവരുടെ ചരിത്രം അവസാനിച്ചു എന്നാണ്. പക്ഷേ മഹാവിഡ്ഢികളാണിവർ. ഇവർ വലിയ സ്ട്രാറ്റജിസ്റ്റുകളും ബുദ്ധിമാന്മാരും സിയോണിസ്റ്റുകളും അതുപോലെ തന്നെ CIA മൊസാദും ഒക്കെ ഉണ്ടാക്കുന്ന ആസൂത്രണങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ് എന്നൊക്കെ പല ആളുകളും വിചാരിക്കുന്നുണ്ടെങ്കിലും ഇവർ യഥാർത്ഥത്തിൽ വിഡ്ഢികളാണ്. ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്ത് അതോടുകൂടി വിപ്ലവങ്ങൾ ആരംഭിക്കുകയാണ്, അവസാനിക്കുകയല്ലേ ചെയ്യുന്നത്. ജമാൽ അബ്ദുൽ നാസർ ഷെയ്ദ് സയ്യിദ് ഖുത്തുബിനെ കൊന്നു 1960s സയ്യിദ് ഖുത്തുബിനെ കൊന്നപ്പോൾ അബ്ദുൽ നാസർ വിചാരിച്ചത് അതോടുകൂടി ചരിത്രം അവസാനിച്ചു എന്നാണ്. പക്ഷേ 66 ശേഷമാണ് ഇവരെ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം ഏറ്റവും ശക്തമായത്. ഇന്ന് ഷെയ്ദ് സയ്യിദ് ഖുത്തുബ് ലോകത്ത് മുഴുവനും ഇപ്പോഴും അനുസ്മരിക്കപ്പെടുന്നു. യൗമുൽ ഖിയാമ വരെ സയ്യിദ് ഖുത്തുബിനെയും അസനൽ ബന്നയെയും ചരിത്രം അനുസ്മരിക്കും. അതേ അവസരം ജമാൽ അബ്ദുൽ നാസറിനെ ആരാ അനുസ്മരിക്കുന്നത്? ജമാൽ അബ്ദുൽ നാസറിന് വേണ്ടിയിട്ട് ഒരു കാലത്ത് ഈജിപ്തിലെ തെരുവുകൾ മുഴുവനും ഇളകി മറിഞ്ഞു. ആ അബ്ദുൽ നാസറിന്ന് എവിടെ? അബ്ദുൽ നാസറിനെ ആരെങ്കിലും അനുസ്മരിക്കുന്നുണ്ടോ? അബ്ദുൽ നാസറും ഇതേപോലെ അവസാനം വിഷം അകത്ത് എന്നാണ് മരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അയാൾ അള്ളാഹു കൊന്നു, അള്ളാഹു അയാളെ കൊന്നു. അയാൾക്ക് ഇന്ന് ഈജിപ്തിൽ യാതൊരുവിധ അനുയായികളുമില്ല. തെരഞ്ഞെടുപ്പിൽ ഇന്ന് നാസിറിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു കൂട്ടരെ പറ്റി നിങ്ങൾ കേൾക്കാറുണ്ടോ? നാസിറിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു കൂട്ടര് 1950s 60s 70s ലോകത്തിൻ്റെ അറബ് ലോകത്തിൻ്റെ ഒരു ഹരമായിരുന്നു അറബ് ദേശീയതയുടെ. അവർ ചരിത്രത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെട്ടു. നാസിറിസ്റ്റുകൾക്ക് ഇപ്പോൾ പാർലമെന്റിൽ ഒരു സീറ്റിന് വേണ്ടിയിട്ട് അവർ കെഞ്ചുകയാണ് ഈജിപ്തിലെ പാർലമെന്റിൽ. ഈ ജമാൽ അബ്ദുൽ നാസറിന്റെ അനുയായികൾ അവരില്ല ചരിത്രത്തിൽ. ചരിത്രത്തിൽ നിന്ന് അവർ ഉന്മൂലനം ചെയ്യപ്പെട്ടു. അതേസരം ഷഹീദ് സയ്യിദ് ഖുത്തുബും അദ്ദേഹം പ്രതിനിധീകരിച്ച സിദ്ധാന്തവും ഇന്ന് ലോകത്തുടനീളം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് അവർ പ്രതിനിധീകരിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്ന സത്യത്തെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ മുർസിയെ കൊന്നതുകൊണ്ട് ചരിത്രം ഒരിക്കലും അവസാനിക്കില്ല, അത് ആരംഭിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ മുർസി വധിക്കപ്പെട്ടു. ഈ കൊലയാളികളൊക്കെ അർത്ഥഗർഭമായ മൗനത്തിലാണ്. സീസി അയാളൊക്കെ അനുഭവിക്കുന്ന മനസ്സാക്ഷി, അയാൾക്ക് അങ്ങനെ ഒന്നുണ്ട് എങ്കിൽ ഏത് മനസ്സാക്ഷി ഇല്ലാത്തവരും ഇതേ ദാരുണമായ ഒരു അന്ത്യത്തെ കാത്തിരിക്കുകയാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അവരെ അവരുടെ തന്ത്രങ്ങളെ പ്രയോഗിക്കുന്നു. അള്ളാഹിൻ്റെ അടുത്തുണ്ട് അവരുടെ തന്ത്രങ്ങളൊക്കെ. അവരുടെ തന്ത്രങ്ങൾ പർവ്വതങ്ങളെ ഇല്ലാതാക്കി കളയുന്ന വലിയ തന്ത്രങ്ങളാണ്. പക്ഷേ വൈന്ദല്ലാഹി മക്റൂഹും, അള്ളതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. മഹാനായ ഡോക്ടർ മുർഷി ഉംറ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹറമിൽ വഖദു മക്റൂഹ് മക്റഹും എന്ന് പറയുന്ന ഈ ആയത്ത്, വൈന്ദല്ലാഹി മക്റൂഹും എന്ന് പറയുന്ന ഈ ആയത്ത് ഓതി കേൾക്കുമ്പോഴേ മുർഷി
ഇഹ്റാം ന്റെ വസ്ത്രത്തിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന മുർസി കരയുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കാണാം. എത്രയോ ഗൂഢാലോചനകൾ നടന്ന ആ ഗൂഢാലോചനകൾ പുറത്തു വരേണ്ടതുണ്ട്. മുർസി എന്ന് പറയുന്നത് വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ പോലും ആഗ്രഹിക്കാത്ത അത്രയും മാന്യനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ വായിക്കുമ്പോൾ, അദ്ദേഹത്തെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇത്രയും സാധുവാകരുതായിരുന്നു അദ്ദേഹം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം അത്രയും നിർമ്മലനായ, നിസ്വാർത്ഥനായ, നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈജിപ്തിൻ്റെ പല രഹസ്യങ്ങളുമുണ്ട്. ഹുസ്നി മുബാറക്കിൻ്റെ പല രഹസ്യങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പഴയ ഭരണാധികാരികളുടെ രഹസ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ആ രഹസ്യങ്ങൾ അദ്ദേഹം പുറത്ത് വിട്ടിട്ടില്ല. അദ്ദേഹം ഒരു വേള കോടതിയിലെ വിചാരണയിൽ പറഞ്ഞു, എനിക്ക് പല രഹസ്യങ്ങളും അറിയാം ഈജിപ്തിൻ്റെ, പക്ഷേ ഈജിപ്തിൻ്റെ ഭാവി ഓർത്ത് ഞാനത് പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇഹ്വാനും ഇസ്ലാമിസ്റ്റുകൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന പല രഹസ്യങ്ങളും അദ്ദേഹത്തിന് അറിയാം, കാരണം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ ആളാണ് അദ്ദേഹം. പക്ഷെ ആ മാന്യത കൊണ്ട്, അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ മാന്യത കൊണ്ട് പട്ടാള അട്ടിമറി നടക്കാൻ പോകുന്നു എന്ന് തോന്നിയ സന്ദർഭത്തിൽ പോലും അദ്ദേഹം ഒരു വാക്കും ഇതേപോലുള്ള പഴയ കാര്യങ്ങളും രഹസ്യങ്ങളും പറഞ്ഞില്ല. അത് പറയരുത് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ആരോടെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടാകും, ഏതെങ്കിലും കാലത്ത് അത് വെളിപ്പെടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അതിഗംഭീരമായ രഹസ്യങ്ങളായിരിക്കും. ആ രഹസ്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അദ്ദേഹത്തിനെതിരെ നടന്ന ഗൂഢാലോചനകൾ അദ്ദേഹം ഒരു തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ചില അറബ് ഭരണാധികാരികൾ എനിക്കെതിരെ ഗൂഢാലോചന നടത്തി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ എല്ലാ ശ്രമങ്ങളും ലോകത്ത് പല ആളുകളും നടത്തിയിട്ടും അബ്ദുൽ ഫത്താഹ് സിസിയെ കാണാൻ അദ്ദേഹത്തിന് കഴിയാത്തത് അദ്ദേഹം പറഞ്ഞു, എനിക്ക് അയാളെ കാണാൻ കഴിയുന്നില്ല, കാണാൻ കഴിയുന്നില്ല. കാരണം എങ്ങനെയാണ് ഞാൻ അയാളെ കാണുക? ഒരു പ്രസിഡന്റ് ആണ് അയാളെ സൈനിക മേധാവിയായിട്ട് നിയമിച്ച ഉത്തരവിൽ ഒപ്പിട്ടത് ഡോക്ടർ മുർസിയാണ്. ഈ ഒപ്പിട്ട അതേ കൈകളെ ആരെയാണോ നിയമിച്ചത്, ആ നിയമിക്കപ്പെട്ട ആള് സിസി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒപ്പിട്ട അതേ കൈകളിൽ കയ്യാമം വെച്ചിട്ട് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് ജയിലിലേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ള ക്രൂരനായ ഒരു കൊലയാളി അബ്ദുൽ ഫത്താഹ് സിസിയെ ഞാൻ എങ്ങനെയാണ് കാണുക എന്നാണ് ഉർദുഗാൻ ചോദിച്ചത്. ഇപ്പോ മുർസിയുടെ മരണവാർത്ത അറിഞ്ഞ് ലോകത്ത് എത്ര 55 രാഷ്ട്രങ്ങളുണ്ട്, മുസ്ലിം രാഷ്ട്രങ്ങൾ. നിങ്ങൾ നോക്കുക എത്ര ഭരണാധികാരികളാണ് പ്രതികരിച്ചത്. ഈ വിവരം കിട്ടിയ ഉടനെ തന്നെ ഇന്നലെ ഉർദുഗാൻ പ്രതികരിച്ചു. അദ്ദേഹത്തെ ഷഹീദ് ഡോക്ടർ മുഹമ്മദ് മുർസി എന്ന് ഉർദുഗാൻ വിശേഷിപ്പിച്ചു. അതിനുശേഷം ഇന്നലെ രാത്രി ഖത്തർ അമീർ അദ്ദേഹത്തിൻ്റെ ദുഃഖവും വേദനയും രേഖപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അനുശോചനം അറിയിച്ചു. ബാക്കിയുള്ള ഭരണാധികാരികൾക്കൊന്നും മിണ്ടാൻ കഴിയില്ല. അവർ മിണ്ടണമെന്ന് വിചാരിച്ചാലും അവർക്ക് മിണ്ടാൻ കഴിയില്ല. ഇതാണ് മുസ്ലിം ലോകം. ഇപ്പോൾ എന്താണോ അസ്മൽ ബന്നയുടെ മയ്യത്തിനോട് ചെയ്തത് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിച്ച് അദ്ദേഹത്തെ മക്ബറയിലേക്ക് കൊണ്ടുപോവുകയാണ്, ഒരു സാധാരണ മനുഷ്യനായിട്ട്, ഒരു സാധാരണ മയ്യത്തായിട്ട്. അപ്പോൾ അന്ന് ദേശസുരക്ഷാ സേന ആവശ്യപ്പെട്ടിരിക്കുന്നത് ആരും ഈ ഖബറടക്കത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും അദ്ദേഹത്തിൻ്റെ വക്കീലിനെയും മാത്രമാണ് ഇപ്പോഴുള്ള വിവരമനുസരിച്ച് ഖബറടക്കത്തിൽ പങ്കെടുക്കാൻ അനുവാദം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം പ്രിയതമക്ക് പോലും, ഭാര്യയ്ക്ക് പോലും, അദ്ദേഹം 3-4 വർഷമായിട്ട് ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണാൻ പറ്റിയിട്ടില്ല. ഭാര്യയ്ക്ക് പോലും മയ്യത്ത് കാണിച്ചു കൊടുക്കാൻ ഇതുവരെയും സിസിയുടെ ഭരണകൂടം അനുവദിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കും അതുപോലെ തന്നെ വക്കീലിനും അഡ്വക്കേറ്റിനും മാത്രമാണ് ഈ ഇതിൽ പങ്കെടുക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഇമാം അസ്മൽ ബന്നയെ കൊന്ന ശേഷം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കട്ടിൽ പിടിച്ചത് ആണുങ്ങളായിരുന്നില്ല, പെണ്ണുങ്ങളായിരുന്നു. 3 പെണ്ണുങ്ങളും അദ്ദേഹത്തിൻ്റെ ഉപ്പ അന്ന് ജീവിച്ചിരിപ്പുന്നുണ്ട്. അബ്ദുറഹ്മാനുൽ ബന്ന വയോവൃദ്ധനായ മഹാനായ പണ്ഡിതനായിരുന്നു അദ്ദേഹം. വയോവൃദ്ധനായ ആ മനുഷ്യനാണ് ഇമാം അസ്മൽ ബന്നയുടെ മകൻ്റെ 43 വയസ്സ് മാത്രമായ ഇമാം ഷഹീദ് അസ്മൽ ബന്നയുടെ രക്തസാക്ഷിയുടെ ഈ മയ്യത്ത് കട്ടില് മക്ബറയിലേക്ക് വഹിച്ചു കൊണ്ടുപോയത് കുടുംബത്തിലെ 3 പെണ്ണുങ്ങളും എന്ന് ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ മാത്രമല്ല, മരിച്ചുപോയ മയ്യത്തുകളെയും പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഇവര്. ജീവിച്ചിരിക്കുന്ന മുർസിയെ മാത്രമല്ല, മരിച്ചുപോയ ഈ മുർസിയുടെ മയ്യത്തിനെ പേടിക്കുന്ന ആളുകളാണ് ഇവർ.
ഇനി ഖബറിൽ കിടക്കുന്ന മുർസിയെ പേടിച്ചുകൊണ്ട് മാത്രമേ ഇവർക്ക് കിടന്നുറങ്ങാൻ പറ്റൂ. ഇവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല. ഇവരേത് കൊട്ടാരങ്ങളിലും ഏത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും കഴിഞ്ഞാലും രാത്രി ഇവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അവരല്ല ഉറങ്ങാൻ വിടില്ല. ഇവരോടൊക്കെ ചരിത്രം സുന്ദരമായ പ്രതികാരം ചെയ്യും. ജമാൽ അബ്ദുൽ നാസറിനോട് പ്രതികാരം ചെയ്തതുപോലെ, അതേപോലെ തന്നെ ഫാറൂഖ് രാജാവിനോട് പ്രതികാരം ചെയ്തതുപോലെ, ഹുസ്നി മുബാറക്കിനോടും ഖദ്ദാഫിയോടും പ്രതികാരം ചെയ്തതുപോലെ ഈ ആളുകളോടും അള്ള ഒരു ദിവസം പ്രതികാരം ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 90 വയസ്സായ ഹുസ്നി മുബാറക്ക് ജയിലിൽ കിടക്കുന്നുണ്ട്. ജയിലിലല്ല, ജയിൽ അദ്ദേഹം തടവിലാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സ. പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന ആശുപത്രിയിൽ സുഖസുന്ദരമായിട്ട് മലർന്നു കിടക്കുന്ന ഹുസ്നി മുബാറക്കിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ മുർസിയുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ വിപ്ലവത്തിന്റെ അറബ് വസന്തത്തിന്റെ അനന്തര ഫലമായിട്ട് അധികാരത്തിലിരുന്ന 30 വർഷത്തിന് ശേഷം ആട്ടിപ്പുറത്താക്കപ്പെട്ട ഈജിപ്തിലെ പ്രസിഡന്റാണ് ഹുസ്നി മുബാറക്. ജനങ്ങള് കൊണ്ടുവന്ന പ്രസിഡന്റാണ് മുർസി. 90 വയസ്സായ ഹുസ്നി മുബാറക്ക് സുന്ദരമായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹം ആശുപത്രിയിലാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഇതുവരെ ഒന്നും വെച്ചിട്ടില്ല. എന്തുകൊണ്ട് കേൾക്കാതിരുന്ന, അദ്ദേഹത്തിന് ലോകോത്തര ചികിത്സയാണ് സി സി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 65 വയസ്സായ അതേസമയം 90 വയസ്സായ ഇയാളെ ജീവിക്കാൻ വിടുകയും 65 വയസ്സായ മുർസിയെ ജയിലിൽ വെച്ച് കൊല്ലുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. കാരണം മുബാറക്കിനോട് അവർക്ക് അത് ചെയ്തേ പറ്റൂ. മുബാറക്കിന്റെ ചോറ്റുപട്ടാളാണ് ഇപ്പൊ നടന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചോറ്റുപട്ടാളത്തിന് അയാളോട് കൂറ് കാണിച്ചേ പറ്റൂ. ഇവരുടെ പല വൃത്തികേടുകൾക്കും അവസാനം കുറിച്ച പ്രസിഡന്റായിരുന്നു മുർസി. അതുകൊണ്ട് അദ്ദേഹത്തെ അവർക്ക് കൊല്ലേണ്ടതുണ്ടായിരുന്നു. അവർക്ക് ഇത്രയും സാത്വികനായ ഒരു മനുഷ്യൻ. ഞാൻ ഈജിപ്ത് പോയപ്പോൾ പല ടാക്സി ഡ്രൈവർമാരോട് മുർസിയെ പറ്റി, മുർസി ഭരിക്കുന്ന സമയമാണ് ചോദിക്കുമ്പോൾ, അവർ മുർസിക്കെതിരാണ്, അവർ ഇഹ്വാനെതിരാണ്. പക്ഷേ ആ ആളുകളൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, മുർസി എന്ന വ്യക്തിയോട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹം അത്രയധികം സാത്വികനും നിർമ്മലനും നിഷ്കളങ്കനുമാണ്, വിനയാനിതനാണ്. ഒരു ടാക്സി ഡ്രൈവർ കെയ്റോയിൽ എത്തിയപ്പോൾ എനിക്ക് കാണിച്ചു തന്നു, ഇത് മുർസിയുടെ ഫ്ലാറ്റാണ്. മുർസി സ്വന്തമായിട്ട് വിലക്ക് വാങ്ങിയ ഫ്ലാറ്റല്ല, മുർസി താമസിക്കുന്ന, അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റാണിത്. അദ്ദേഹം ഇവിടെയാണ് താമസിക്കാറുള്ളത്. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലാണ് അദ്ദേഹം കഴിയേണ്ടതെങ്കിലും പലപ്പോഴും അദ്ദേഹം കുടുംബവും ഈ ഫ്ളാറ്റിൽ താമസിക്കാറുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയും ലളിതമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഇന്ത്യയിൽ വന്നപ്പോഴേ ജമാഅത്തെ ഇസ്ലാമി അമീർ ഉൾപ്പെടെയുള്ള മുസ്ലിം നേതാക്കളെ കാണാൻ ഡോക്ടർ മുർസി ഒരു സമയം മാറ്റിവെച്ചു. സാധാരണ പ്രസിഡന്റുമാർ ചെയ്യാത്തതാണിത്. അദ്ദേഹം ഒരു ഹോട്ടലിൽ വെച്ചിട്ട് ഇന്ത്യയിലെ എല്ലാ മുസ്ലിം നേതാക്കളെയും കണ്ടു. ഇന്ത്യ സന്ദർശിച്ചപ്പോൾ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോൾ. അപ്പൊ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ അറിയാൻ ഒരു പ്രസിഡന്റ് ധൈര്യപ്പെടാത്തതാണത്. വേറൊരു രാജ്യത്ത് നിന്ന് മുസ്ലിം നേതാക്കളെ കാണുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന്, ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രസിഡന്റ് മുർസിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ അതിനെ എങ്ങനെ കാണുമെന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആശങ്കയുണ്ടാവും. പക്ഷെ അതൊന്നും വകവെക്കാതെ 200 മില്യൺ 20 കോടി മുസ്ലിങ്ങളുള്ള ഒരു രാജ്യം എന്ന അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു കാര്യം കൊണ്ട് അദ്ദേഹം ഈ രാജ്യത്തെ മുസ്ലിം നേതാക്കളെ പ്രത്യേകമായി കാണുകയും അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും അവരോട് പറയാനുള്ളത് പറയുകയും ചെയ്തു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ആയിരുന്നു മുർസി. അപ്പോ നമ്മൾ സഹോദരന്മാരെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഈ രക്തസാക്ഷ്യം ഒരിക്കലും വെറുതെ ആകരുത് എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അദ്ദേഹത്തെ അള്ളാഹു ഇല്ലിയീൻ, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലെ രക്തസാക്ഷികൾക്കുള്ള അത്യുന്നതമായ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം മാത്രമല്ല എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ശത്രുക്കളായിട്ടുള്ള മുസ്ലിം സ്വേച്ഛാധിപതികൾ, ഇന്ന് ഇസ്ലാമോ ഫോബിയ ഉള്ളത് അമേരിക്കയിലും യൂറോപ്പിലല്ല, അറബ് ലോകത്താണ്. സൗദി അറേബ്യയിലും UAEയിലും ഈജിപ്തിലാണ്, സുഡാനിലും അൾജീരിയയിലുമാണ് ഇസ്ലാമോ ഫോബിയ ഉള്ളത്. ഈ ക്രൂരന്മാരും കൊലയാളികളുമായ ഭരണാധികാരികളെ അധികാരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാനും അവർക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ അള്ളാഹുവിന്റെ ശത്രുക്കളും മനുഷ്യരുടെ കൊലയാളികളുമായ ഈ ഭരണാധികാരികൾക്ക് ദുനിയാവിൽ വെച്ച് തന്നെ വലിയ ശിക്ഷ നൽകി ലോകത്തിന് മുഴുവനും പാഠം നൽകാനും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മൾ ഇൻഷാല്ലാ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, അമേരിക്കയിലും കനഡയിലുമൊക്കെ മുർസിക്ക് വേണ്ടിയിട്ടുള്ള സലാത്തുൽ ഗായിബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മളും ഇൻഷാല്ലാ ഇന്ന് ദുഹർ നമസ്കാരത്തിന്റെ അവിടനുബന്ധിച്ച് സലാത്തുൽ ഗായിബ് മുർസിക്ക് വേണ്ടിയിട്ട് നിർവഹിക്കണം, നിർവഹിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഇല്ലിയങ്ങളുടെ കൂട്ടത്തിൽ
Sigir Kuim, Jannatul Firdausil, Alande, Priapata Pravadi, and Rasulullahi, Salah, Vilayu Salamed, Guda, Shahadakal, Guda, Saliing, Guda, Eden Nelgi, and Grey Kuim Chimaraute. Adete Poli, Islamini, and it provertitu under the Allegraim, Nurdachanum, Kunuriku, under the Sagala Kolalegraia, Muslim Sacha with the Glaim, Malahu, Kaigarin Jiagim, Yilogatin Muduanum, Charitra Tilodanil, Mandanala, wherever part of Maguna with the Til. E. Korealical Kokeshichanelgi, our pardon, but if you go in Maravate, Allah in the Dinine, Logate Adibatum, Adavaratan Prajaravum Sidikuna with his Hajarium, Allah Subhanahu wa Ta'ala Undaki at Kuim, E. Logatula Sagala Velichet in the Satriclaim, Allah who then Nashipiku in Maravate, Allah in the Dinine Vendutula, Mahatai, Provertanangalil, Pangarigalaganum, Allah in the Dinine Vijaypikuan and the Samangalil. Panguaikanam Allahu, Inikum Ningalkum, Namukellavakum, Nalamanusum, Arogimum, Ayusum, Saugiringalam Nelgi, Viveravum, Vitnanavum, Panditum Nelgi, Kadibulan Nelgi, and Grekumaravate. Allahumma Takabalhu fi Iliyina Yarabel Alameen. Allahumma Takabalhu fi Shuhadai Yar Hamarahimeen. Allahumma Adhilhu fi Firdausiya Akram al Akrameen. اللهم دمر أعداءك أعداء الدين اللهم دمر الظالمين اللهم دمر المستبدين اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين Inshallah, Rartana Manasodi, Namadu Talkaligamai Pidigayana, Subhanakallahu Mabavihamdik, Ashadu La Ilaha Illallah Anta Astaghfirullah Wa Atubu Ilaik. Ningal orutte ormippikkayanu, nammude classukal sadharanathil nadakkum.